കല്യാണം പെങ്ങളെ മോന്റെ. മാതാജി ഇപ്പൊ നോക്കട്ടെ, ഇതിൽ കൂടെ എഴുതാം നമുക്ക്. ഞാൻ മാതാജി പറഞ്ഞത് കേട്ടില്ല. എനിക്കും കല്യാണത്തിന് പോവാനുണ്ട്. കല്യാണത്തിന് പോവാനുണ്ടെന്നോ? പെങ്ങളെ മോന്റെ കല്യാണം ഉണ്ട്. എന്നാണ്? ഈ ആഴ്ച കംപ്ലീറ്റ് അവിടെ ആയിരിക്കും, പെങ്ങളെ വീട്ടിലാണ്. അന്നപ്പോ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അവിടുന്ന്. അത് ഉറപ്പാ. അല്ല മാതാജി എന്നാ പോണേ? ഞാൻ നാളെ പോകും. അപ്പൊ പരീക്ഷ എഴുതണമെങ്കിൽ നാളെ എഴുതാൻ പറ്റുള്ളൂ? എപ്പോഴാ പരീക്ഷ? രാവിലെ ആണോ അല്ല രാത്രിയാണോ? രാവിലെയാണ്. നാളെ എഴുതണമെങ്കിൽ രാവിലെയാണ്. കാരണം അല്ലെങ്കിൽ മറക്കുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും പഠിച്ചിട്ട് പിന്നെ എഴുതണം. അതല്ല, കഴിഞ്ഞ ദിവസത്തെ 2 ദിവസത്തെ ക്ലാസ് എനിക്ക് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അമ്പലത്തിലായിരുന്നു. ഇന്നും അമ്പലത്തിൽ പോവാനുണ്ട്. ഇന്നും കൂടിയേ ഉള്ളൂ സപ്താഹം. വീട്ടിനടുത്ത് തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യും? മാതാജിക്ക് എഴുതാൻ പറ്റുന്ന വെച്ചാ നാളെ എഴുതാം. നാളെ രാവിലെ പഠിച്ചില്ല, അതാണ്. അത് എന്റെ പ്രശ്നമല്ലല്ലോ മാതാജി പഠിച്ചിട്ട് എഴുതാൻ പറ്റണേ. അല്ലെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചിട്ട് പിന്നെ അത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ലല്ലോ എനിക്കും. കാരണം ഇപ്പൊ എന്തായാലും 2 ദിവസം പിന്നെ അടുത്ത പുസ്തകം തുടങ്ങില്ലേ? അല്ലെ പിന്നെ വൈകുന്നേരം ആയാലും പക്ഷെ ഈ ആഴ്ചയിൽ വരും ക്ലാസ്, എക്സാം വരും. ക്വസ്റ്റ്യനും ആൻസറും നോക്കാൻ പറ്റിയില്ല. ഞാൻ കേട്ടു എന്നല്ലാതെ ആൻസറിന്റെ ആവശ്യമില്ല. മന്ത്രം മാത്രം മതി, അതിന്റെ മീനിങ് മാത്രം മതി. അതറിയാം. മന്ത്രങ്ങളുടെ മീനിങ് മാത്രമേ ഉള്ളൂ. നാളെ തന്നെ വെക്കും മാതാജി എക്സാം എല്ലാവർക്കും. പരീക്ഷയ്ക്ക് പോവാം നോക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ എടുക്കട്ടെ, എന്നാലല്ലേ നമുക്ക് തീർത്താലല്ലേ നാളേക്ക് വെക്കാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇവിടെ ഉണ്ടല്ലോ അല്ലേ എല്ലാവരും? കുറെ പേരൊക്കെ വീഡിയോ ഒക്കെ ഓഫ് ആണ്. ഉണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് പ്രശ്നം വരുന്നത് കൊണ്ടാണ് വീഡിയോ ഓഫ് ആക്കി വെക്കുന്നത്. സാരില്ല, അങ്ങനെ കുഴപ്പമില്ല. ഇട്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ അപ്പുറത്ത്. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉള്ളവര് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ, ക്ലാസ് കേൾക്കില്ലേ. നമ്മള് 17ാമത്തെ മന്ത്രം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? നമുക്ക് സമയം പോയപ്പോ നമ്മള് നിർത്തി. സതിമാതാജി ഓക്കെ ആയോ? ചുമ മാറിയിട്ടുണ്ടാവില്ല അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 17ാമത്തെ മന്ത്രം എന്താണ്? 17ാമത്തെ പ്രാർത്ഥന. 2 പ്രാർത്ഥനയാണല്ലേ 17ഉം 18ഉം. എന്താണ് പ്രാർത്ഥന? ചുമ മാറിയില്ല മാതാജി, ഭയങ്കര ചുമ. ചുമയ്ക്ക് മനസ്സിലായി, ചുമയുണ്ടെന്നുള്ളത്. ഹരേ കൃഷ്ണ. 17ാമത്തെ പ്രാർത്ഥന എന്താണ്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞേരട്ടെ. ഈ സന്ദർഭത്തിൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ എല്ലാ കൃത്യങ്ങളും ഓർക്കണം. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത എല്ലാ കൃത്യങ്ങളും ഭഗവാൻ ഓർക്കണേ. ഓർക്കണേ അല്ലെ? നമ്മൾ ഈ ജന്മത്തില് ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കണേ എന്നാണ് മന്ത്രത്തിന്റെ പ്രാർത്ഥന. അത് നോക്കേണ്ട ആവശ്യമില്ല. നോക്കാണ്ട് തന്നെ എല്ലാവരും പഠിച്ചു വെച്ചോളാം കേട്ടോ. ഇത് എപ്പോഴും ഓർമ്മയുണ്ടാവേണ്ട ഒരു കാര്യമാണത് അല്ലേ?
അതെ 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 അതാ ഞാൻ ഓർത്തെ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത എല്ലാ കുറ്റവും ഭഗവാൻ ഓർക്കണേ. നമ്മളെന്നും ഓർക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചെയ്യണം. ആദ്യം തന്നെ ഇരുന്നിട്ട് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം. അപ്പോഴല്ലേ ഭഗവാൻ ഓർക്കാൻ പറ്റുള്ളൂ. അതെ ഓർത്താ ഭഗവാന് കിട്ടണമെങ്കിൽ, ഭഗവാൻ ഓർക്കുമ്പോ ഭഗവാന് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവണ്ടേ. എന്തെങ്കിലും കാണും. അതുകൊണ്ടായിരിക്കും നമുക്ക് ക്ലാസ്സിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു. ഭഗവാന് വേണ്ടി ചെയ്യുക അല്ല, ഇത്രയും നാളും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇനി ചെയ്യുക. എന്തെങ്കിലും കാണുന്നല്ല മാതാജി, നമ്മൾ ഇനി ചെയ്യണം. നമ്മള് എന്ത് ചെയ്യാ, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇനി നോക്കാം. അപ്പൊ നമ്മള് എന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മൾ ഭഗവാന് വേണ്ടി നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ ഓർക്കണേന്നാണ് 17ാമത്തെ പ്രാർത്ഥന പറയുന്നത് അല്ലെ. അതിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 18ാമത്തെ പ്രാർത്ഥന പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാലോ. 18ാമത്തെ പ്രാർത്ഥനയിൽ പറയുന്നത്, അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്റെ പൂർവ്വ പാപ കർമ്മഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ അവിടെ ഇതിൽ പറഞ്ഞത് എന്താണ്? ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കണം എന്നാണ് അല്ലെ. അടുത്ത മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? കഴിഞ്ഞ കാലങ്ങൾ, അത് കഴിഞ്ഞ ജന്മങ്ങളൊക്കെ ആർക്കാണ് അറിയുന്നത്? നമുക്കറിയില്ല, ഭഗവാനെ അറിയുള്ളൂ അല്ലെ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, നമ്മൾ എന്തായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കൊന്നും അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അറിയാം. ആ എല്ലാ കാര്യങ്ങളും നന്നായി അറിയുന്ന ഭഗവാൻ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തിട്ടുള്ള പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിച്ച് നമ്മളെ പുരോഗതിയിൽ, അതായത് നമുക്ക് ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത് അല്ലെ, ആ വഴിയില് തടസ്സങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അതായത് ഇതില് 17 ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കൃത്യങ്ങളൊക്കെ ഓർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. 18ാമത്തില് കഴിഞ്ഞ ജന്മങ്ങളിൽ അല്ലെ, പൂർവ്വ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് ആ പാപകർമ്മങ്ങളിൽ നിന്ന് എല്ലാം നമ്മളെ മോചിപ്പിച്ച് നമ്മളെ വഴിയില് തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? 18ഉം 17ഉം പ്രാർത്ഥന. 18 പറഞ്ഞ ചെയ്തിട്ടുണ്ടോ? അതായത് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ആ മാർഗം തെളിയിച്ചു തരാനായിട്ട്. അതായത് നമ്മള് കഴിഞ്ഞ ജന്മങ്ങളിലെ പൂർവ്വ ജന്മങ്ങളില് ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങള് എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളത് ആ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്. മോചിപ്പിച്ച് നമ്മുടെ പുരോഗതിയിലുള്ള തടസ്സം ഇല്ലാതാക്കി തരാനായിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. 18 മനസ്സിലായോ മാതാജി? അതായത് നമ്മള് ഇപ്പൊ 17ന്റെ കമ്പയർ ചെയ്ത് പറയുമ്പോ 17 ഈ ആരും ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കൂടി പറയുമോ? കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയിട്ട് പറയാണ് മാതാജി. അതായത് 17ാമത്തിൽ നമ്മൾ പറഞ്ഞെന്താണ്? ഈ ജന്മത്തില് നമ്മൾ ചെയ്തിട്ടുള്ള കൃത്യങ്ങളൊക്കെ ഓർക്കണേന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. 18ാമത്തിൽ പറഞ്ഞത് പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പുണ്യപാപ കർമ്മങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. നമ്മൾ ചെയ്തിട്ടുള്ളത് എന്തെല്ലാമാണെന്ന് ആർക്ക് അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങള് എന്തെല്ലാമാണെന്ന് ചെയ്തിട്ട് പോയിട്ടുള്ളതെന്ന് അങ്ങ് ഓർത്ത് അതിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചാലും, ആ പൂർവ്വ പാപങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചാലും, പിന്നെന്താണ്, എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്നെ നയിച്ചാലും എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? തടസ്സം ഇല്ലാതിരിക്കാനായിട്ട് അനുഗ്രഹിക്കണം. മാതാജി, അഗ്നിയെ പോലെ അങ്ങനെ ഇതേമാതിരി എഴുതണമെന്നില്ലല്ലോ. പക്ഷെ അത് വേണം, അത് വരണം. അത് ഞാനിപ്പോ ഈ കണ്ടന്റ് പറഞ്ഞതാണ്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വരൻ എന്ന് പറയുന്നത് അഗ്നിയുടെ പ്രത്യേകത അവിടെ പറയുന്നുണ്ട്. അഗ്നി എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് പറഞ്ഞില്ലേ, ഈ പാപത്തിനൊക്കെ ഇല്ലാതാക്കണം, അതിനെ എരിച്ച് കളയാൻ. അഗ്നിയുടെ പ്രത്യേകത എന്താണ്? എല്ലാത്തിനെയും ഭസ്മമാക്കി കളയാൻ, അല്ലെ, ചുട്ട് ചാമ്പലാക്കി കളയാൻ കഴിവുള്ളതാണ് ആർക്ക്? അഗ്നിക്ക്. അഗ്നി അങ്ങനെയല്ലേ, എല്ലാത്തിനെയും എരിച്ച് കളയാനായിട്ട് അഗ്നിക്ക് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ എന്ത് സാധിക്കാണ്? നമ്മുടെ ഈ പാപങ്ങൾ മുഴുവനും ഇല്ലാതാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് അവിടെ ഭഗവാനെ അഗ്നിയായിട്ടാണ് ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര എന്ന് പറയുന്നതിന്റെ കാരണം അഗ്നി എപ്രകാരമാണോ എല്ലാത്തിനെയും ഇല്ലാതാക്കുന്നത്, ചാമ്പലാക്കി കളയുന്നത്, അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഭഗവാന് സാധിക്കും.
അഗ്നിയെ പോലെ സർവശക്തനായ തേജസ്വിയായ സർവേശ്വര, സർവശക്ത എന്നാണ് പറയുന്നത് ഇവിടെ. ഭഗവാന്റെ കക്കല് വീണ് പ്രാർത്ഥിക്കാണ്. അതാണ് 18 പറയുന്നത്. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് തന്നാലും എന്ന് പറഞ്ഞാലും മതിയോ അപ്പൊ? പൂർവ്വപാപങ്ങളിൽ നിന്നും അല്ല, പൂർവ്വപാപങ്ങളെ കുറിച്ച് അറിയുന്നത് ഭഗവാന് മാത്രമാണെന്ന് കൂടി വരണ്ടേ. നമുക്കറിയില്ലല്ലോ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് അറിയണില്ലല്ലോ. അതൊക്കെ ആർക്കെ അറിയുള്ളൂ? ഭഗവാനല്ലേ അറിയുള്ളൂ. അല്ല, പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്നും ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ച് നമ്മള് പൂർവ്വജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങള് നല്ലതുപോലെ അറിയുന്ന അങ്ങ് അതിൽ നിന്നും മോചിപ്പിച്ചു തന്നിട്ട്. അതറിയുന്നത് ഭഗവാന് മാത്രല്ലേ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെ ചെയ്തെന്നുള്ളത്. അത് മനസ്സിലാകുന്ന അങ്ങ് എന്ത് ചെയ്യണം, അതിൽ നിന്ന് തന്നെ മോചിപ്പിച്ചത്. അപ്പൊ നമ്മൾ 18ാമത്തെ എടുക്കുമ്പോ ഒന്നുകൂടി ക്ലിയർ ആക്കാം. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ 17ാമത്തെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോ പറയാം. അപ്പൊ ഞാൻ സ്ലൈഡ് എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് പറഞ്ഞതാ. ഇത് എത്ര എടുത്തിട്ടുണ്ടായിരുന്നു നമ്മള്? ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഇത് എടുത്തുന്നു അല്ലേ? 8-6 ശ്ലോകം. ഇത് പറഞ്ഞതാണോ? ഇല്ല, ഇത് പറഞ്ഞിട്ടില്ല. ഭഗവാൻ വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്നു, ഇവിടം വരെ പറഞ്ഞു. ഇത്ര വരെയാണ് എടുത്തത് അല്ലെ? ഭഗവാൻ വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്നു. സംസ്കാരം പൂർണ്ണതയിലെത്തുന്നതിന് ഭഗവാൻ വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്നു. അപ്പൊ ഈ അടുത്തത് ഇതാണ് എടുക്കേണ്ടത് നമുക്ക്. ഭഗവത്ഗീത 8:6 പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതാഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ്, അതാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് നമുക്കൊരു ഉദാഹരണം നമുക്കറിയാം അല്ലെ? ആരാണ്? ഭരത മഹാരാജാവിന്റെ കഥ അല്ലെ? അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. അപ്പൊ മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് എന്ത് ചെയ്യണേ? അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിന് അവനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവര് നമ്മുടെ മനസ്സ്. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷേ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. അപ്പൊ നമ്മൾ എന്നും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പൊ മരണസമയത്ത് നമുക്ക് ഭഗവാന്റെ സ്മരണ ഇല്ലെങ്കിൽ പോലും എന്തില്ല, ഭഗവാനെ വിസ്മരിക്കുന്നില്ല. ഭഗവാൻ നമ്മളെ വിസ്മരിക്കുന്നില്ല. നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ ഒരിക്കലും നമ്മളെ മറക്കുന്നില്ല. ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവൻ ആണെന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയില് അല്ലെ? അപ്പൊ സ്വഭാവ ദൂഷ്യം വന്നാൽ പോലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ അംഗീകരിക്കണം.
ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടും, 2 ശരീര പരിപാലനത്തിന് വേണ്ടിയിട്ടും. ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണപരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. 2 തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ജീവാത്മാവിനുണ്ട്. ഒന്ന് ആത്മജ്ഞാനത്തിന്, 2 ശരീരം പരിപാലിക്കുന്നതിന്. എത്രത്തോളം ആത്മജ്ഞാനത്തിന് അല്ലെങ്കിൽ ആത്മീയമായതിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും തോറും എന്ത് സംഭവിക്കാണ്? ഈ ശരീര പരിരക്ഷണങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ചുരുങ്ങി വരും. ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു ഭക്തനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തുണ്ടാവും? നമുക്ക് ആ ഭൗതികമായ കാര്യങ്ങൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വന്നുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണകൾ താമസിയാതെ ഇല്ലാതാകും. പക്ഷെ അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നാലും അതൊരിക്കലും എന്തില്ല, അതിങ്ങനെ നിലനിന്ന് പോകുന്നില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതെന്താണ്, അത് ഇല്ലാതെ തന്നെ ആയിക്കൊണ്ടിരിക്കും. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. പക്ഷെ അവ്യക്തിഗതവാദികളെ സംബന്ധിച്ച് എന്താണ്, അവർക്ക് ഭഗവാന്റെ ഭക്തിക്ക് വേണ്ട കാര്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതിനൊക്കെ അവർ നിഷേധിക്കപ്പെട്ടവരാണ്. കാരണം അവര് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസിലാണ് ആര് ആകൃഷ്ടരായിരിക്കുന്നത്? അവ്യക്തിഗതവാദികൾ, അല്ലെ? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവര് ആകൃഷ്ടരായിരിക്കുന്നത്. ഭക്തിയുടെ സേവനം 9 വിധത്തിലാണ് നമുക്ക് ഭക്തി സേവനം ചെയ്യാൻ സാധിക്കുന്നത്. അറിയാം അല്ലെ? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വാദ്യം, ആത്മനിവേദനം. അങ്ങനെ 9 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നുകിൽ ഈ 9 എണ്ണവും ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും ചെയ്യാം. ഏതെങ്കിലും ഒരെണ്ണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. നമുക്ക് ഇതിന് ഉദാഹരണം നമുക്കറിയാം. ഈ 9ഉം ഒന്നിച്ചോ ഓരോന്നായി സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാൻ ഭക്തന് എളുപ്പം സാധ്യമാകുന്നു. ഈ 9ൽ ഓരോന്ന് മാത്രം സ്വീകരിച്ച താഴെ പറയുന്ന ഭക്തന്മാർ പൂർണ്ണതയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. അതാരൊക്കെയാണ് നമുക്ക് നോക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടി. അപ്പൊ പരീക്ഷിത്ത് ശ്രവണത്തിലൂടെ, ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ സാക്ഷാത്കാരം ലഭിച്ചു. പിന്നെ വന്നിട്ട് വന്ദനം വഴി അക്രൂരനും, പ്രഹ്ലാദൻ സ്മരണയിലൂടെ പ്രഹ്ലാദ മഹാരാജാവ്, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, പാദസേവനം കൊണ്ട് ലക്ഷ്മി ദേവി, ഇവരൊക്കെ സാക്ഷാത്കാരം നേടിയവരാണ്. ദാസ്യത്തിലൂടെ ഹനുമാനും, സാഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും ആത്മാഭിഷ്ട ഫലങ്ങൾ നേടി. അപ്പൊ ഇത്രയും നമുക്ക് ഓരോരുത്തരെയും നമുക്ക് മനസ്സിലാക്കാം. അന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞു, പരീക്ഷിത്ത മഹാരാജാവ് അത് ഭാഗവത ശ്രവണത്തിലൂടെ ഭാഗവതം കീർത്തിച്ചു കൊടുത്തത് ആരാണ്? ശുകദേവ മഹർഷി. കീർത്തനത്തിലൂടെ, പിന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ആരാണ്? പ്രഹ്ലാദൻ, അല്ലെ? പ്രഹ്ലാദകുമാരൻ സ്മരണത്തിലൂടെ, വന്ദനം വഴി അക്രൂരനും, പിന്നെ അർച്ചനം വഴി പൃഥു മഹാരാജാവ്, പാദസേവനം വഴി ലക്ഷ്മി ദേവി, ദാസ്യത്തിലൂടെ ഹനുമാനും, ആത്മനിവേദനത്തിലൂടെ ആരാണ്? മഹാബലി ചക്രവർത്തിയും ഇഷ്ടഫലങ്ങള് നേടി. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കാണ്? ഈ 9 ഭക്തിയും ഒരുമിച്ച് ചെയ്തത് ആരാണ്? ഇവരൊക്കെ ഓരോന്നോരോന്ന് ചെയ്തിട്ടല്ലേ സാക്ഷാത്കാരം നേടിയത്? 9 ഒരുമിച്ച് അംബരീഷ് മഹാരാജാവ് ഈ 9 എണ്ണം ഒരുമിച്ച് അംബരീഷ് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ ഉത്തരം പറഞ്ഞു: തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം. ഇപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചതായിരുന്നു, അല്ലെ? ഈ 2ാമത്തെ സ്കന്ധത്തിൽ വരുന്നതാണിത്. എന്താണ് മരണസമയത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്നാണ് ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചത്. അപ്പൊ ശുകദേവ ഗോസ്വാമി ഉത്തരം പറഞ്ഞെന്താണ്? തസ്മാത്, അതുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും എപ്പോഴും ഭഗവാന്റെ, സർവേശ്വരനും പാപരഹിതനും സർവ്വജീവികളുടെയും അനന്തരാത്മാവുമായിട്ടുള്ള ഭഗവാന്റെ കഥകള് കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. എന്താ പറഞ്ഞത്? ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം എന്നാണ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ് ചെയ്യേണ്ടത്? നമ്മള് ഭാഗവതം കേൾക്കണം,
അതായത് കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം, നാമം ജപിക്കുക, ഭാഗവതം കേൾക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഭാഗവതത്തിലെ 2-ാം സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബരക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയമില്ല. അപ്പൊ ഇന്നത്തെ ഒരു സമയം കാലിയുഗത്തിലെ പ്രോബ്ലം എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. അതാണ് ഇപ്പോഴത്തെ നമ്മളുടെ അവസ്ഥ. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണ് ഭഗവാൻ എന്നും പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രയാണകാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ എങ്ങനെ കഴിയും? അപ്പൊ നമ്മള് എന്താണ് പറഞ്ഞ, ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരു വ്യക്തിക്ക് പ്രാണം പോകുന്ന ഒരു സമയത്ത് അല്ലെ, പ്രാണപ്രയാണ സമയത്ത് നമുക്ക് അസ്വസ്ഥനായിരിക്കും, ശരീരം മുഴുവൻ അസ്വസ്ഥനായിരിക്കും, നമ്മൾ ആകെ പേടിച്ച് വിറച്ച് നമ്മൾ ഒരു അവസ്ഥയിലായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നത്? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞത് എന്താണ്? ത്യാഗം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കുക, അതായത് നമ്മുടെ ആഗ്രഹങ്ങള് ത്യജിക്കുക. അതിനാണ് നമ്മൾ ത്യാഗം എന്ന് പറയുന്നത്. അത് നമ്മൾ എങ്ങനെയാ പഠിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അത് പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ത്യജിക്കുമ്പോഴാണ് അതൊരു ത്യാഗമാകുന്നത് അല്ലെ. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത നമ്മൾ ചെയ്യുന്നത് ത്യാഗമല്ല. ഭഗവാന് വേണ്ടി ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടായിരിക്കും നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ അത് ത്യാഗമാവും. അങ്ങനെ എന്ത് ചെയ്യണം? അത് എപ്പോഴാ ചെയ്യേണ്ടത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മള് ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇതിനൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന നമുക്കത് എവിടെ ഉപയോഗിക്കാൻ സാധിക്കും? നമ്മളെ മരണ സമയത്ത് അത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് മരണ സമയത്ത് നമുക്കത് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും, പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നാണ് ഇതില് ലാസ്റ്റ് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മന്ത്രം 18. അഗ്നേനയാ സുപതരായി അസ്മാൻ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നാമ ഉക്തിം വിധേമ. അഗ്നേനയാ സുപതാരായ അസ്മാൻ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നാമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പോ ഭഗവാൻ ഇവിടെ അഗ്നിയോട് അനുഭവിച്ചിരിക്കുന്ന അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. അപ്പൊ അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കതായിട്ടുള്ള ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് പൂർവ്വ പാപ കർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും. അപ്പൊ കഴിഞ്ഞ കാലങ്ങളില് ഞാൻ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? ആ പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാനെ, ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളത് അതെല്ലാം നല്ല പോലെ അറിയുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സം ഉണ്ടാകാതിരിക്കാൻ അനുഗ്രഹിക്കണേ എന്നാണ് ഭഗവാനോട് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പൊ ഈ രണ്ട് പ്രാർത്ഥനയുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. 17-ാമത്തില് നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? 17-ല് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതായത് ഭഗവാനോട് നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കണം അല്ലെ. നമ്മൾ ഈ ജന്മത്തില് നമ്മൾ ചെയ്തു പോയ കൃത്യങ്ങൾ ഓർക്കണേന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. 17-ാമത്തേല് പറഞ്ഞത് ഈ ജന്മത്തില് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, മരണസമയത്തുള്ള പ്രാർത്ഥന അതാണ് പറഞ്ഞത്. എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ എന്നാണ് ആ സന്ദർഭത്തില് ഞാൻ എന്താണ് പറയുന്നത്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചെയ്ത അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർക്കണേ അല്ലെ. ഭഗവാൻ ആരാണ്? അത്യന്ത ഭോക്താവാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് ഓർക്കണേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. 18-ല് പറയുന്നത് ഈ ജന്മത്തില് മാത്രമല്ല പൂർവ്വജന്മങ്ങളിൽ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുള്ളതെന്ന് ആർക്കാണ് കൃത്യമായിട്ട് അറിയുന്നത്? ഭഗവാന് മാത്രമാണ് അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് പൂർവ്വജന്മങ്ങളില് ഞാൻ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളിൽ നിന്നും എല്ലാം എന്നെ മോചിപ്പിക്കണം. കാരണം ഭഗവാൻ എങ്ങനെയാണ്? അഗ്നിയെ പോലെയാണ് അല്ലെ. എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, കഴിഞ്ഞ കാലങ്ങളില് പൂർവ്വജന്മങ്ങളിൽ ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളത് അത് ആ കർമ്മങ്ങളിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ഈ രണ്ട് പ്രാർത്ഥന, 17-ാമത്തെ പ്രാർത്ഥന നമ്മൾ എന്തായാലും ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ട പ്രാർത്ഥനയാണത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. ആത്മാർപ്പണം ചെയ്ത് ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാന് ചുട്ടരിച്ച് കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ആത്മാർപ്പണം ചെയ്യാം. നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കാം അല്ലെ. നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിച്ചാൽ എന്താണ് ഗുണം? ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യം അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഭഗവാനിലേക്കും അങ്ങനെ ചെയ്തിട്ടുള്ളത് ആരാണ്? ശരണാഗതി പ്രാപിച്ചിട്ടുള്ളത് മഹാബലി ചക്രവർത്തി. അപ്പൊ എന്താണ്? ഭഗവാൻ തന്നെയാണ് അവിടെ സംരക്ഷണം കൊടുക്കുന്നത് അല്ലെ. ഭഗവാൻ ഫുള്ള് സംരക്ഷണം കൊടുക്കുക അല്ലെ. മഹാബലി ചക്രവർത്തിയുടെ ആഗ്രഹിച്ചേക്കാളും കൂടുതൽ സൗഭാഗ്യങ്ങൾ കൊടുത്തു. ഭഗവാൻ തന്നെ എന്ത് ചെയ്യാണ്? അവിടെ കാവലായിട്ട് നിൽക്കുക ചെയ്യുന്നത്. അപ്പൊ ആത്മാർപ്പണം ചെയ്യുക ഭഗവാന് ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിപൂർവമായിട്ടുള്ള ഇപ്പൊ തന്നെ നമ്മൾ ഭാഗവതത്തിൽ കണ്ടില്ലേ, പ്രേമപൂർവമുള്ള ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് എന്തിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ? നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആത്മാർപ്പണം ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാം. ആത്മാർപ്പണം ചെയ്ത് ആ ഭക്തന്റെ എല്ലാ പാപങ്ങളും ചുട്ടരിച്ച് കളയാൻ കഴിയുന്നത് കൊണ്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞു ഇവിടെ അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രകാശമാണല്ലോ. നമ്മൾ 2 മന്ത്രം ഇതിന് മുന്നത്തെ പഠിച്ചു. ഭഗവാന്റെ ആ മുഖം എന്താണ്? നമ്മൾ പഠിച്ച മന്ത്രം ഏതാണത്? എന്താണ്? ഭഗവാന്റെ മുഖം. ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കാൻ സാധിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത് അല്ലെ. അതായിരുന്നു പ്രാർത്ഥന ഉണ്ടായിരുന്നത്. ബ്രഹ്മജ്യോതി കാരണം ബ്രഹ്മജ്യോതി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഭയങ്കരമായ ഒരു പ്രകാശമാണ്. ആ പ്രകാശം മാറിയാലേ നമുക്ക് അതിന്റെ ബാക്കിൽ നിൽക്കുന്ന ഭഗവാന്റെ മുഖം കാണാനും ഭഗവാനെ ദർശിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ അത് മാറ്റിത്തരാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചതായിരുന്നു അല്ലെ. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാന്ഡം ഏറ്റവും താഴെ ഒന്നാണ്. അപ്പൊ ഈ കർമ്മകാന്ഡം നമ്മള് ഇതിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാന്ഡം എന്താണ്? ഏറ്റവും താഴെ വരുന്നതാണത് കർമ്മകാന്ഡം. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തില് ഏറ്റവും താഴെ വരുന്നതാണ് എന്ത്? കർമ്മകാന്ഡം എന്ന് പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് ഏതാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ളത്? ഭക്തിയുടെ സേവനത്തിലൂടെയാണ് നമുക്ക് സാക്ഷാത്കാരം ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. ഇപ്പൊ കർമ്മകാന്ഡം ചെയ്യണമെങ്കിൽ എന്താണ്? നമ്മ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ഭഗവാനെ സമർപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ ഇതെല്ലാം അതും ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മള് ഭക്തിയോഗം ജ്ഞാനയോഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം? ആ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ബുദ്ധി നമുക്ക് വേണം, അല്ലെ? ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും പറഞ്ഞാല് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ല, കർമ്മയോഗത്തിലൂടെ, ജ്ഞാനയോഗത്തിലൂടെ, ഭക്തിയോഗത്തിലൂടെ, അഷ്ടാംഗ യോഗത്തിലൂടെ ഒക്കെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. പക്ഷെ ഇപ്പൊ കർമ്മയോഗത്തിലൂടെ നമുക്ക് നേടണമെങ്കിലും ജ്ഞാനയോഗത്തിലൂടെ നേടണമെങ്കിലും പിന്നെ അഷ്ടാംഗ യോഗയിലൂടെ ഒക്കെ നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കർമ്മയോഗത്തിലൂടെ ആണെങ്കിൽ നമ്മൾ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവനും ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യണം, സമയം പിടിക്കും. പിന്നെ മറ്റേത് അഷ്ടാംഗ യോഗയാണെങ്കിലോ ധ്യാനയോഗം അല്ലെ, ധ്യാനയോഗത്തിലൊക്കെ ആണെങ്കിൽ കുറേ വർഷങ്ങൾ നമ്മൾ ധ്യാനത്തിലിരുന്ന് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് ഇല്ല മാതാജി. സൗണ്ട് ഇല്ല മാതാജി. സൗണ്ട് കേൾക്കുന്നില്ല. കുറച്ച് മാത്രം മാതാജി കേൾക്കാം. മുമ്പേ കേട്ടില്ല. ബ്രഹ്മജ്യോതിഷന്റെ മുഖത്തെ ഞാൻ പറഞ്ഞത് മുഴുവൻ പോയോ? ഏതുവരെ കേട്ടു? ബ്രഹ്മജ്യോതിസ് മുഖത്തിന്റെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം. അത് പറഞ്ഞിട്ട് കുറെ നേരം. അത് കഴിഞ്ഞിട്ട് ഞാൻ 3 സാക്ഷാത്കാരത്തിന്റെ ഇതൊക്കെ പറഞ്ഞത് കേട്ടില്ല. അതൊക്കെ കേട്ട് കുറച്ച് ജസ്റ്റ് ഒരു പാസ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും താഴ്ന്നത് കർമ്മകാണ്ഡം. അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗത്തിനെ കമ്പയർ ചെയ്ത് കേട്ടോ? പറയുന്നു, അതല്ലേ പറയുന്നു. ഓക്കെ. അപ്പൊ അതായത് നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നത്, ഇപ്പൊ നമ്മള് ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമ്പോ എന്താണ്, ആദ്യം നമ്മൾക്ക് ജ്ഞാനം നേടണം. ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എന്താണ്, അത്യാവശ്യം നമുക്ക് ബുദ്ധി വേണം അല്ലെ, പഠിക്കണമെങ്കിൽ. ഇതൊക്കെ എന്താണ്, എല്ലാതും ഒന്നൊന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങളും ഇപ്പൊ നമ്മള് കർമ്മകാണ്ഡത്തിൽ പറയുകയാണെങ്കിൽ നമ്മള് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിന് കുറെ സാമഗ്രികൾ വേണം, അതിനൊരു വ്യക്തി വേണം ചെയ്യാനായിട്ട്. ഇതൊക്കെ വേറെ ഒന്നിനെ ആശ്രയിക്കുന്നതാണ്. പക്ഷെ നമുക്കറിയാം ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയിലൂടെ മാത്രം നമുക്ക് എന്താണ്, ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനൊന്നും ഒരുമായിട്ട് ബന്ധമില്ല, നമുക്ക് തന്നെത്താനെ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതൊക്കെ. അതുകൊണ്ട് കർമ്മകാണ്ഡം ഏറ്റവും താഴെയാണെന്ന് നമുക്ക് പറയാം. നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നാമജപാണ്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോ യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിന് ഉപയോഗിക്കുന്ന സാമഗ്രികൾ, അത് ചെയ്യുന്ന വ്യക്തിക്കൊന്നും എന്തുണ്ടാവണമെന്നില്ല, പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇതിനേക്കാളും ഒക്കെ ബെസ്റ്റ് ഏതാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കർമ്മകാണ്ഡം ഏറ്റവും താഴെയാണ് എന്ന് പറയുന്നു. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേശ്വരത്വമാണ്. അപ്പൊ പരമാത്മാവിന്റെ യഥാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഭാവം ഏതാണ്? സർവേശ്വരത്വമാണ് ഭാവം. ബ്രഹ്മത്തിന്റെ ആയാലും പരമാത്മാവിന്റെയും മൂലസ്ഥാനം എന്ന് പറയുന്നത് ഭഗവത് സ്വരൂപമാണ്. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന് താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. അപ്പൊ നമ്മൾ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിന് എതിരായിട്ട് കുറച്ചെങ്കിലും മാറിപ്പോയി കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? അത് വികർമ്മമായിട്ട് മാറും. അതായത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പോകും. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടുവാൻ സാധിക്കൂ, മറ്റു രൂപങ്ങളിൽ ഇതുകൊണ്ട് സാധ്യമല്ല. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് എന്തിലൂടെ മാറ്റുള്ളൂ? ഈ മനുഷ്യ ജന്മത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മസംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളില് മനുഷ്യ ജീവിതത്തിന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാനുള്ള അർഹത കിട്ടിയിട്ടുള്ളത് അല്ലെ. സാക്ഷാത്കാരം നേടാൻ ബാക്കി ഒന്നിനും സാധിക്കുന്നില്ല. മനുഷ്യന് മാത്രമേ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നുള്ളൂ. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ അതായത് ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ വിശ്വാസം, ഇതൊക്കെ എന്താണ്? ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നതാണ്.
തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ. ഇപ്പൊ അഹങ്കാരം ഉണ്ടായിട്ട് തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല. എന്താണ് ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറക്കുന്നതിന് എന്ത് വേണം? പിറക്കുന്നതിന് ബ്രാഹ്മണനായി തീരാനുള്ള സാധ്യത ഉളവാകുന്നു. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറന്നാല് അവരെ നമ്മൾ എന്ത് പറയാണ്? ബ്രാഹ്മണനായിട്ട് തീരുന്ന് പറയാണ്. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായിട്ട് തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ജനിച്ച അവന് ആരായിട്ട് തീരുന്നു? ബ്രാഹ്മണനായിട്ട് തീരാനുള്ള സാധ്യത ഉണ്ടാകുന്നു. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ യോഗ്യതകൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. അപ്പൊ അത് മാത്രം പോരാ, എന്തുകൂടി വേണം? ആ ബ്രാഹ്മണന് വേണ്ട യോഗ്യതകളും കൂടി ആ വ്യക്തി സമ്പാദിച്ചിരിക്കണം. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുക തന്റെ, പിന്നെ ശരിയായ ബ്രാഹ്മണനായി തീരണമെങ്കിൽ എന്താണ്? പരിശ്രമം വേണം അല്ലെ? അത് ഉപേക്ഷിക്കുക. അങ്ങനെയുള്ളൊരുവൻ എന്താണ്? തരം താന്നു പോകാണ്, ആത്മജ്ഞാനത്തില് അധപതിച്ചു പോകും. ആത്മജ്ഞാനം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാതെ വരാണ്. കാരണം ആ ജന്മത്തില് ഞാനൊരു ബ്രാഹ്മണനാണെന്ന് അഹങ്കരിക്കുന്നു, ബ്രാഹ്മണനായി തീരാനുള്ള പരിശ്രമം ഉപേക്ഷിക്കുന്നു. അങ്ങനെ ആവുമ്പോ തരം താന്നു പോകാണ് ചെയ്യുന്നത്, ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിച്ചു പോകാണ് ചെയ്യുന്നത്. അവൻ മനുഷ്യജീവിയായി പിറക്കുന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. കാരണം ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിയത് എന്തിനാണോ? കാരണം നമുക്കറിയാലോ സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനമാണ് നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത്. പക്ഷെ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ പരാജയപ്പെട്ടു പോകും. ഭഗവത്ഗീത 6-ാം അധ്യായം 41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗ ഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം ലഭിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? അർജുനൻ ചോദിക്കുമ്പോ പറയുന്നത് എന്താണ്? അങ്ങനെ നമ്മൾ വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഒന്നുകിൽ യോഗ ഭ്രഷ്ടരായി കഴിഞ്ഞാല് ഉത്തമ ബ്രാഹ്മണന്മാരുടെ കുടുംബങ്ങളില് അല്ലെങ്കിൽ കുലങ്ങളില് ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളില് അങ്ങനെയുള്ള കുടുംബങ്ങളിൽ പിറന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? വീണ്ടും ഭക്തി തുടർന്നു കൊണ്ടുപോകാനുള്ള അവസരം ലഭിക്കും. മായാമോഹിതനായി ആ അവസരങ്ങൾ ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് വന്നിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് ആ മനുഷ്യജന്മം കിട്ടിയത് കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാതായിട്ട് മാറും. നമ്മളും മനുഷ്യരും മൃഗങ്ങളും തമ്മില് യാതൊരു വ്യത്യാസം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലകളിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. അപ്പൊ ഈ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും. നിയാമക തത്വങ്ങള് നമ്മളിനി ഭക്തിരസാമൃത സിന്ധു വരുമ്പോ അതിൽ പഠിക്കും. 64 നിയാമക തത്വങ്ങളുണ്ട്. അപ്പൊ അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്? ക്രമത്തില് ആത്മജ്ഞാനത്തിന്റെ ആ മേഖലയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിനെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായി തീരും. അപ്പൊ അങ്ങനെ കുറെ ജന്മങ്ങളിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈശ്വരനെ അർപ്പണം ചെയ്യാനായിട്ട് സാധിക്കുന്നതും പരിപൂർണനാകാൻ സാധിക്കുന്നത്. അല്ലാണ്ട് ഒരൊറ്റ ജന്മം കൊണ്ട് നമുക്ക് നടക്കുന്നതല്ലത്. കുറെ ജന്മങ്ങൾ, എത്രയോ ജന്മങ്ങള് നമ്മള് ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നതും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതൊക്കെ കുറെ ജന്മങ്ങളായിട്ടുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് നടക്കുന്നത്. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. അപ്പോ ആരംഭത്തിൽ തന്നെ ഒരാൾക്ക് ആത്മാർപ്പണം ചെയ്യാൻ സാധിച്ചുവെങ്കിൽ എന്താണ്? ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ ഘട്ടങ്ങളെയും ഒറ്റയടിക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ നേരിട്ട് ഭക്തി മാർഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ, അതായത് ഭക്തിയോഗത്തിലൂടെ ആണെങ്കിൽ നമുക്ക് എന്താണ്? ഡയറക്റ്റ് എൻട്രി ആണെന്ന് പറഞ്ഞു അല്ലെ? ബാക്കി ഇപ്പൊ നമ്മള് കർമ്മയോഗം ചെയ്താലും ജ്ഞാനയോഗം ചെയ്താലും മറ്റേ അഷ്ടാംഗയോഗിക്കാണെങ്കിൽ എന്താണ്? അത് അടുത്ത സ്റ്റെപ്പ് ചെയ്താണ് നമുക്ക് എവിടേക്ക് എത്തുന്നത്? ഭക്തിയിലേക്ക് എത്തുന്നത്. പക്ഷെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് വേറൊരു ഘട്ടവും ഇല്ല, ഡയറക്റ്റ് നമുക്ക് എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കാണ്.
ഭഗവത്ഗീത 18:66 ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത് ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും. കർമ്മകാണ്ഡത്തിൽ ഒട്ടു വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകർമ്മകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ കുറവാണ്. അപ്പോ ഭഗവാൻ പറയുന്നത് 18:66 സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഭഗവാൻ എവിടെ ചെന്നിട്ട് അത് പറയുന്നത്? 18ാമത്തെ അധ്യായത്തിൽ വന്നിട്ടാ പറയണത് അല്ലെ. ആ എല്ലാ ധർമ്മങ്ങളും വിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരെ ഭഗവാൻ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. കാരണം അങ്ങനെ എത്തിക്കഴിഞ്ഞ പിന്നെന്താണ്, അവർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവരെ ഭഗവാൻ മോചിപ്പിക്കുമെന്ന് പറയാണ്. പിന്നെ കർമ്മകാണ്ഡത്തിൽ എങ്ങനെയാണ്? കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ എന്ത് വരാം? പാപങ്ങളും വരാം. പക്ഷെ ജ്ഞാനകാണ്ഡത്തിൽ പൊതുവെ എന്താണ്? പാപകർമ്മങ്ങളില്ല. നമ്മളേതായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് ചിലപ്പോൾ എന്ത് സംഭവിക്കാം? പാപങ്ങളും സംഭവിക്കാം. പക്ഷെ അല്ല, ജ്ഞാനകാണ്ഡത്തിൽ എന്താണ്? താരതമ്യേന ജ്ഞാനം മാത്രമാണല്ലോ, മറ്റേലും പാപം വരുന്നുണ്ട്. പാപം വരുന്ന വെച്ചൊരു ഉദാഹരണം പറഞ്ഞാല് മനസ്സിലായോ? കർമ്മകാണ്ഡത്തിൽ പാപങ്ങൾ വരെ എങ്ങനെയാണെന്നുള്ളത്? ഹരേ കൃഷ്ണ. കർമ്മകാണ്ഡത്തിൽ എങ്ങനെ പാപങ്ങൾ വരാം? ഉണ്ടോ അവിടെ എല്ലാവരും? എങ്ങനെയാ? കർമ്മകാണ്ഡത്തില് നമ്മള് യജ്ഞമൊക്കെ ചെയ്യുമ്പോഴേ ചിലപ്പം നെയ്യ് എടുക്കുമ്പോഴ് അശുദ്ധമായ നെയ്യായിരിക്കും നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ശുദ്ധം എന്നും പറഞ്ഞ് ചിലപ്പോ ഉപയോഗിക്കും. അത് തെറ്റായി പോകും. പിന്നെ നമുക്കെല്ലാം ശുദ്ധമായിരിക്കണമെന്നില്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. പിന്നെ വരുന്നത് പിന്നെ നമുക്ക് പറയാം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്ക് വൈശ്യര്, ക്ഷത്രിയര്, ശൂദ്രര് എല്ലാവർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ. ഇപ്പൊ നമ്മള് എന്താ പറയാ, ശൂദ്രന്മാരെടുക്കാം, ക്ഷത്രിയന്മാരെടുക്കാം. ഓരോരുത്തരെടുത്താല് നമ്മൾ എന്ത് ചെയ്യണം? ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. ജോലി നമ്മൾ ചെയ്യുമ്പോ നമുക്ക് ചിലപ്പോ നമ്മളുടെ യജമാനൻ അല്ലെങ്കിൽ നമ്മുടെ മുകളിലുള്ള ഒരു അധികാരി, മാനേജർ ആരായിക്കോട്ടെ, അവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരുന്നത്. ആണല്ലോ അല്ലേ? അപ്പൊ അവിടെ ചില ഇപ്പൊ വാണിജ്യം വ്യാപാരം നടത്തുന്നവരെടുത്തോളൂ. ഇപ്പൊ അവിടെ ചില സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോ സാധനങ്ങൾ കൂടുതൽ വിലക്ക് കൊടുക്കേണ്ടി വരും. ചിലപ്പോ നമ്മള് എന്താണ് പറയാ, ഇപ്പൊ പറ്റിക്കുന്ന സംഭവങ്ങളൊക്കെ അവിടെ ചെയ്യേണ്ടി വരാം. അവർക്ക് ഇഷ്ടണ്ടായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ എന്ത് ചെയ്യേണ്ടി വരാണ്? ആ കർമ്മം ചെയ്യുമ്പോ അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. ഇല്ലേ? അപ്പൊ അതെന്താണ്? അത് നമ്മളെ കർമ്മമാണല്ലോ നമ്മൾ അവിടെ ചെയ്യുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യണം. ഇപ്പൊ ഒരു ശൂദ്രൻ എന്താണ്? ഇഷ്ടമില്ലെങ്കിൽ പോലും യജമാനന്റെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കേണ്ടി വരുന്നത് അല്ലേ. എല്ലാവരിലും വരും അത്. ഇപ്പൊ ക്ഷത്രിയനായാലും ക്ഷത്രിയന് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞത് ക്ഷത്രിയന്റെ ധർമ്മമാണ്, യുദ്ധം ചെയ്യുന്നു. പക്ഷെ ചിലപ്പോ നമ്മൾ എന്താണ്, നിരപരാധികളും അതിൽ പോകാം ഇല്ലേ. ഇതൊക്കെ സംഭവിക്കും. അപ്പൊ ഇതെന്താണ്? നമ്മൾ അറിഞ്ഞോ അറിയാതെ തന്നെ അവിടെ എന്ത് സംഭവിക്കാണ്? അവിടെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരാണ്. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. പക്ഷെ ഭക്തി മാർഗത്തിലാണെങ്കിൽ അതെന്താണ്? അത് കുറവായിരിക്കും. ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. ഒരു ഭഗവാന്റെ ഭക്തന് എപ്പോഴും ഭഗവാന്റെ ഗുണങ്ങള് ആ ഭക്തനും കിട്ടും. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മഗുണത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. ഒരു ഭക്തൻ ബ്രാഹ്മണ കുലത്തിൽ അല്ലെങ്കിൽ തന്നെയും അയാൾക്ക് എന്താണ്? അയാളുടെ ചെയ്ത കർമ്മത്തിനനുസരിച്ച് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ തന്നെത്താനെ ലഭിക്കും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളില് ആരായിട്ടിരിക്കുന്നുണ്ട്? ഉപദേഷ്ടാവായിട്ടിരിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ മേൽനോട്ടക്കാരനാണ് നമ്മുടെ ഉള്ളിൽ. അങ്ങനെ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമ്മളെ ശരിയായ മാർഗത്തിൽ നയിക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തില് പറയുന്നു, സ്വപാദം മൂലം ഭജിത പ്രിയസ്യ ത്യക്താനി ഭാവസ്യ ഹരി പരേശ വികർമ്മ യച്ചാത് പതിതം കഥാചിത് തുനോതി സർവം ഹൃദി സന്നിവിഷ്ടം.
ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. ഒരു ഭക്തനുള്ള ഏറ്റവും വലിയൊരു ഗുണം അതാണ്. ഭഗവാൻ എന്താ പറയാ, ഒരു ഭാഗ്യം എന്ന് പറയാം. നമുക്ക് ഒരു ഭക്തനായി കഴിഞ്ഞാല്, ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾ അറിയാതെ ചിലപ്പോൾ എന്താണ് വികർമ്മമായി ബന്ധപ്പെടുന്ന പ്രവർത്തികൾ ചെയ്യാം. അതായത് ശാസ്ത്രത്തിൽ വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്താൽ പോലും ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു മാത്രമല്ല, പിന്നെ നമ്മൾ ആ ചെയ്തത് നമ്മൾ വീണ്ടും ഭക്തിയുത സേവനം ചെയ്യുന്നതോട് കൂടി അതിന്റെ ഫലം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പോ അത്രയും ഭഗവാന് പ്രിയപ്പെട്ടവനാണ് ആര്? ഭക്തൻ എന്ന് പറയുന്നത്. ഭക്തന്മാര് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവൻ. ഭക്തൻ അറിയാതെ തെറ്റ് ചെയ്താൽ പോലും വീണ്ടും സേവനം ചെയ്യുന്നത് കൊണ്ട് എന്താണ് ആ തെറ്റ് ഇല്ലാതാക്കാനായിട്ട് ആരെ കൊണ്ട് സാധിക്കാണ്? ഭഗവാനെ കൊണ്ട് സാധിക്കാണ്. ഭഗവാൻ അത് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരാണ് ആര്? ഭക്തന്മാരെന്ന് പറയാം. ഭഗവാൻ അവന്റെ ഹൃദയത്തിൽ ഇരുന്നിട്ട് വിലക്കും മാത്രമല്ല, അഥവാ നമ്മൾ ചെയ്താൽ പോലും പറയുന്നുണ്ടല്ലേ, സാത്തുരേവസ്ഥ മന്ത്യം എന്ന് പറഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ പോലും അവരെന്ത് ചെയ്യാണ്? ഭഗവാൻ അവിടെ അവർക്ക് മാപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റുകൾ തിരുത്തുവാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന എന്താണ്? തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റുകൾ തിരുത്തി തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടെ തന്നെ ഉണ്ടായി. ഈശ്വരൻ 2 രീതിയിലാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേന. ഒന്ന് നമുക്ക് എങ്ങനെയാണ്? ആത്മീയ ഗുരുവായിക്കൊണ്ട്, നമ്മുടെ ഗുരുവായിക്കൊണ്ട് ഗുരുവിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു. വേദങ്ങളിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് തരുന്നു. ഋഷികളിലൂടെ നമുക്ക് നിർദ്ദേശം തരുന്നു. രണ്ടാമത്തത് ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്നു. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഒന്ന് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട്, നമ്മുടെ ഉള്ളിലെ ഉപദേഷ്ടാവായിട്ട് ഭഗവാൻ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നു. അത് എന്താ പറയാ, ആത്മീയമായിട്ട് തരുന്നത്, ആന്തരികമായിട്ട് തരുന്നത്. ബാഹ്യവർത്തിയായിട്ട് ഭഗവാൻ എങ്ങനെയാണ് തരുന്നത്? ഒന്ന് ഗുരുവായിട്ട്, ആത്മീയ ഗുരു, നമ്മുടെ ദീക്ഷാ ഗുരുവായിട്ടും പിന്നെ ശാസ്ത്രങ്ങളിലൂടെയും ആചാര്യന്മാരിലൂടെയും നമുക്ക് എന്ത് തരുന്നുണ്ട്? നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നു. അപ്പൊ 2 തരത്തിലാണ് ഭഗവാൻ നമുക്ക് ഉപദേശം തരുന്നത്. ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ നമുക്ക് നിർദ്ദേശം നൽകുന്നു. രണ്ടാമത്തേത് നമ്മുടെ ഗുരുവിലൂടെ, നമ്മുടെ ദീക്ഷാ ഗുരുവിലൂടെ പിന്നെ ശാസ്ത്രങ്ങളിലൂടെ ആചാര്യന്മാരിലൂടെയൊക്കെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാൻ അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നെന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നത്. അപ്പൊ നമുക്കൊരു ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഈശ്വരന്റെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും കീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകിയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും ഭഗവാനെ കുറിച്ച് പാടണം, കേൾക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. കാരണം എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ആര്? ഭഗവാൻ. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവൻ അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പൊ ഈശ്വരനെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? മറ്റുള്ള കാര്യങ്ങളിൽ, വേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുള്ള ആഗ്രഹം നമ്മളെ ഇല്ലാതാകും, ഭഗവാനിൽ നമ്മൾ ഉറയ്ക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരുന്നു. പ്രകൃതിയുടെ താഴ്ന്ന തരം ഗുണങ്ങൾ, രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. അപ്പൊ ഈ നിലവാരത്തിലെത്തി കഴിഞ്ഞാല് ആ ഭക്തൻ എന്താണ്? ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ നേടാനായിട്ട് സാധിക്കും. ബ്രാഹ്മണന്റെ യോഗ്യതകൾ ഏതൊക്കെയാണ് അറിയാവോ? 9 ഗുണങ്ങളുണ്ടല്ലേ? 9 ഗുണങ്ങളുണ്ട് അല്ലെ? ഇതില് 18ാമത്തെ അധ്യായത്തില് 42ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഞാൻ മറന്നു, നോക്കട്ടെ, പറഞ്ഞുതരാം. സത്യസന്ധനായിരിക്കും. അതെ, സത്യസന്ധന, ശാന്തി, ദയ, സത്യം,
ക്ഷാതിരാജനമേവ ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജ അല്ലെ. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതാണ് യോഗ്യതകൾ. അപ്പൊ ആ നിലവാരത്തിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഏത് ഗുണം പോകും? രജോ ഗുണം, തമോ ഗുണം. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിട്ട് മാറുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മള് ഇതില് മെയിൻ ആയിട്ട് അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? മന്ത്രം പഠിക്കാനുള്ളത്. അത് പഠിക്കണം നമുക്ക്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ ഇനി ബാക്കി നോക്കുമ്പോ പറയാം. പതിനെട്ടിന്റെ ആദ്യം നോക്കാം. 18 മന്ത്രം 18 എന്താ പറഞ്ഞിരിക്കുന്നപ്പോ? തേജസ്വിയായ സർവേശ്വര, സർവശക്ത എന്താ പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ നമസ്കാര വചനങ്ങൾ കൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ എന്താണ് പറയുന്നത്? അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനോട് പ്രാർത്ഥിക്കാണ് അല്ലെ. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട്? അഗ്നി എന്ന് ആരെയാണ് സംബോധന ചെയ്തിരിക്കുന്നത് ഇവിടെ? ഭഗവാനെ. എന്തുകൊണ്ടാണ് അഗ്നി എന്ന് പറഞ്ഞിരിക്കുന്നത്? അഗ്നി ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തൻ എല്ലാ പാപങ്ങളിൽ നിന്നും ചുട്ടരിച്ച് ചാമ്പലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് അല്ലെ. അഗ്നിക്ക് എല്ലാത്തിനെയും ചുട്ടരിച്ച് ചാമ്പലാക്കാനുള്ള പാപങ്ങളടക്കം എല്ലാത്തിനെയും ചുട്ടരിച്ച് കളയാനുള്ള കഴിവുള്ളത് കൊണ്ട് സർവേശ്വരനായ ഭഗവാനെ അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ, സൗരഭ്യം, സമ്പൂർണമായ വിശ്വാസം. സത്യം, ഇന്ദ്രിയ നിയന്ത്രണം, ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഭഗവത്ഗീത 6-ാം അധ്യായം 41-42 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? വീഴ്ച പറ്റിക്കഴിഞ്ഞാലും നമ്മൾ എന്ത് പറഞ്ഞു? ധനാഠ്യരുടെ കുടുംബങ്ങളിലെ ശ്രേഷ്ഠരായ എന്താണ് വൈഷ്ണവരുടെ കുടുംബങ്ങളിലൊക്കെ ജനിച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42 എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ എത്രത്തോളം കൃപാമയനാണ് അല്ലെ. ഭക്തൻ എന്താണ് ചിലപ്പോ വികർമ്മമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്താൽ പോലും എന്താണ് പറഞ്ഞത്? ആ ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് വിലക്കും. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഭഗവാൻ 2 രീതിയിൽ എങ്ങനെയാണ് നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്? ഋഷികൾ, ആചാര്യന്മാർ, ആത്മീയ ഗുരുക്കൾ എന്നിവരുടെ പിന്നെ ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് നേരിട്ട് ഒന്ന് ആത്മീയ ഗുരുവായിട്ടും ശാസ്ത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. 2 തരത്തിൽ തരുന്നത്. ഇനി 17-ാമത്തെ മന്ത്രം 17 എന്താണ്? നമ്മള് ഈ ജന്മത്തിൽ ചെയ്ത കൃത്യങ്ങൾ ഓർക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് 17-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. പിന്നെ ഭഗവത്ഗീത 2:20 എന്താണ് പറയുന്നത്? ഭഗവത്ഗീത 2:20 ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, നേരെ മറിച്ച് ഭൗതിക ശരീരത്തിനാണ് ഭസ്മമായി തീരട്ടെ. പ്രപഞ്ചത്തിൽ ശരീരം പുറമേയുള്ള വസ്ത്രം മാത്രമാണ്. ഭൗതിക ശരീരം നശിക്കുന്നത് കൂടി സമ്പൂർണമായി ജീവി നശിക്കുകയോ വ്യക്തിത്വം നശിക്കുകയോ ചെയ്യുന്നില്ല അല്ലെ. ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല. അതാണ് ഇതിൽ പറയുന്നത്. ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ ഏതൊക്കെയാണ്? ശ്രവണം, സ്മരണം, പ്രാർത്ഥനം, മന്ത്രം, ദാസ്യം, 8:6 എന്താ പറയുന്നത്? ഭഗവത്ഗീത 8:6 പറയുന്നത് എന്താണ്?
ശരീരം ത്യജിക്കുമ്പോൾ എന്താണ് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ചിന്തിക്കുന്നത്, മരണശേഷം ഓർക്കുന്ന അവർക്ക് അതുമാര് വരുന്നു. നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. നിശ്ചയമായും അതിനെ പ്രാപിക്കാൻ സാധിക്കും. പിന്നെ വന്നിട്ട് ഭാഗവതം 2-ാമത്തെ സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം. ഒരു തന്റെ മനുഷ്യൻ ഭരണകാലത്തേക്ക് തന്റെ ഭരണകാലം അനുഷ്ഠിക്കേണ്ട അനുഷ്ഠിക്കേണ്ട കൃത്യം കൃത്യം എന്താണ്? എന്താണ്? എന്താണ് ചെയ്യേണ്ടത് അല്ലെ? എന്താ ചെയ്യേണ്ടത്? ഭഗവാനാണ് അതിനുള്ള ഉത്തരം പറഞ്ഞത്. ചോദ്യം ശ്രവണം, സ്മരണം, കീർത്തനം. ഭഗവാന്റെ സ്മരണം ചെയ്യണം, കീർത്തനം ചെയ്യണം, പിന്നെ കേൾക്കണം. ശ്രവണം. 3 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? കീർത്തിക്കുക, കേൾക്കുക, സ്മരിക്കുക. ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അത് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. ഈശോപനിഷത്തിലൂടെ പറയുന്നത് ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന്റെ പ്രവൃത്തികളിൽ ഏർപ്പെടുത്തക്ക വിധത്തില് ജീവിതത്തെ രൂപപ്പെടുത്തണം എന്നാണ്. നമ്മള് ഒരു സമയം പോലും നമ്മളെ പാഴാക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ നമ്മളെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊണ്ടുവരാൻ, രൂപപ്പെടുത്തി കൊണ്ടുവരാൻ എന്നുള്ളതാണ് ഈശോപനിഷത്ത് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഒന്നുകൂടെ പറയൂ മാതാജി. നമ്മുടെ ജീവിതത്തില് നമ്മൾ എന്ത് ചെയ്യ, ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതാണ് ഈശോപനിഷത്തില് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് 125-ാമത്തെ പേജിലുണ്ട് മാതാജി. അത് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് ഹൃദയങ്ങളായ പ്രവൃത്തി ഏർപ്പെടുത്തക്ക വിധത്തിൽ തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. 125-ാമത്തെ പേജിലുണ്ട്. അതെ. അപ്പൊ നമുക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് സമയം കളയാതെ ഭഗവാനിൽ തന്നെ നമ്മള് സമയം കളയാതെ പാഴാക്കാതെ ഭഗവാനെ ചെയ്യണം. സത്വഗുണത്തിലേക്ക് വരാൻ നമ്മൾ നോക്കണം. നമ്മള് എന്ത് ചെയ്യാം? നമ്മള് എന്നും സാധ്യമായി, അതായത് നമ്മള് ഭാഗവതം എന്നും കേൾക്കുക. അതാണ് നമ്മള് ജ്ഞാനമാണ് മെയിൻ ആയിട്ട്. സത്വഗുണത്തിന്റെ ലക്ഷണം എന്താ പറയുന്നത്? ജ്ഞാനം അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മളത് കേൾക്കാൻ നോക്കണം, അത് ചെയ്യണം. പിന്നെ നമ്മള് വേറൊരു കാര്യം നമ്മൾ പറഞ്ഞത് എന്താണ് ഇവിടെ?